Hallelujah. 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 Shalom world in the Yella Preshagarkum. Yes, Christavende Albuda Namatil. Krabayum Samadhanavum. Grace and peace to all the viewers of the Shalom world in the mighty name of our Lord Jesus Christ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും വേണം എന്നുള്ളതിനെ കുറിച്ചാണ്. Today our subject is be vigilant and steadfast in the fear of God. ഈ വചനശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ നമ്മുടെ ഭവനത്തിലെ ഓരോ പ്രശ്നങ്ങളിലും ഇടപെടാൻ യേശുവിന് പറ്റും. Jesus can intervene into every problem that we are facing our midst and our family today during the service. ഇപ്പോൾ നിങ്ങൾ എല്ലാവരെയും ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. I welcome you all to the prayer session and join with the rest of the team. സാധിക്കുന്ന എല്ലാവരും തന്നെ എഴുന്നേറ്റ് നിന്ന് നന്നായിട്ട് കൈകൾ കൊട്ടി നന്നായിട്ട് പാട്ട് പാടി ഈ പ്രൈസ് ആൻഡ് വർഷിപ്പ് ശുശ്രൂഷയിൽ പങ്കുചേരാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Wherever you are, if you are in a living room, would you stand up with us and along with the team with a mighty clapping and with a wide open mouth and praising God? Can you join us for a second? Hallelujah. Hallelujah. കരങ്ങൾ ഉയർത്തി കർത്താവിനെ ആരാധിക്കാം. Glory, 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 glory. In the name of Jesus, in the name of Jesus, we have the victory. Jesus. In the name of Jesus, mighty in demon. The name of Jesus, demons will have to flee. Jesus. Who can say what God can do? Who can tell of his love for me? Jesus. In the name of Jesus, Jesus, we have the victory. Glory, glory, glory. Come he and reign the in my Lord, heart. Of Lord. My His word. Name is Jesus. My family, Jesus. My children. Jesus. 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 Master King, come oh, and reign. Oh, He is the King. Jesus. Hallelujah, hallelujah. Come and reign. Hallelujah, hallelujah. Reign in my heart. Hallelujah, hallelujah. Jesus, come and reign. Glory, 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 healing, glory, healing, glory, right glory, now. Glory, glory. Ask for a mighty hallelujah, miracle. Hallelujah, mighty miracle glory, now. Glory, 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 hallelujah, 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 hallelujah. Oh, Jesus, we adore you, Jesus. We worship you, Lord. Oh, Holy Spirit, move upon us, Holy Spirit. Hallelujah. Send your Spirit. Send your Spirit, Lord, oh Lord, our God. That's Holy Lord, our God. Heal us. Holy Spirit, oh Lord, our God. Jesus. Holy Spirit. Hallelujah. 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 നമുക്ക് സ്വസ്ഥാനങ്ങളിലേക്ക് ഇരിക്കാം. Please be seated. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവ ഭക്തിയിൽ ഒരു വ്യക്തി മുന്നേറേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. Today our subject is the need for advancing in a devotion to our Lord and in spirituality. ദൈവത്തിൻ്റെ വചനം
നിരന്തരം ദൈവമക്കളെ ഉത്ബോധിപ്പിക്കുന്നത് ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും വേണം എന്നുള്ളതാണ്. The word of God reminding us that there should be steadfastness and vigilance in the reverence and a fear of Lord. എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യം കിട്ടിയ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. I like to share with you what happened to me, my conviction, how I came to this understanding. 1994 ലാണ് ഞാൻ വൈദികനായി ശുശ്രൂഷ ആരംഭിച്ചത്. I was ordained as a priest in 1994. അധികം താമസിയാതെ തന്നെ സെഗിയോൻ റിട്രീറ്റ് സെന്റർ എന്നൊരു വലിയ ശുശ്രൂഷ കേന്ദ്രം സ്ഥാപിക്കുവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. God blessed me to start a retreat center in Kerala called Sehion Retreat Center. അവിടെ ആദ്യ വെള്ളിയാഴ്ച ധാരാളം ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുക ഒരു പതിവായിരുന്നു. There is a first Friday worship in the retreat center. There's a lot of people come and attend that. ചിലപ്പോഴൊക്കെ 60,000-80,000 പേര് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് ഒരു വൺ ഡേ സർവീസിൽ പങ്കുചേർന്ന് പോകുമായിരുന്നു. There are participants up to 60,000 to 80,000 in during this service each first Friday. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദൈവപൈതൽ വന്ന് ഒരു അനുഭവം എന്നോട് പറഞ്ഞു. Well, during this one of the session service, one person came and shared his experience with me. അദ്ദേഹം പറയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് 200 crore കടമായി എന്ന് പറഞ്ഞു. Well, he was in debt for 2 billion. That's his status at this point. He was sharing that incident with me. അദ്ദേഹം പറയാണ് ഇന്ന് എനിക്ക് ഒരു സമാധാനമില്ല. Well, I have no peace in my heart. അദ്ദേഹത്തിന് 4 main രോഗങ്ങൾ അദ്ദേഹത്തെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. He had 4 different ailments of diseases that was torturing him. അദ്ദേഹത്തിന് ഓൾറെഡി 2 heart attacks കഴിഞ്ഞു. ഇനി ഡോക്ടർമാർ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, ഇനി ഒരു അറ്റാക്ക് വന്നാൽ അത് ചിലപ്പോൾ ഗ്രേവ് സീരിയസ് അറ്റാക്ക് ആയിരിക്കും, അതുകൊണ്ട് നിങ്ങൾ മുൻകരുതൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Well, he had 2 cardiac attacks already and he cannot afford to have one more according to the doctor. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ലിവർ സിറോസിസ് അന്ന് അദ്ദേഹത്തിന്റെ കരൾ മുഴുവൻ പോയിരിക്കുകയാണ്. Well, he also had a liver cirrhosis and his liver is almost done. കിഡ്നി ഫെയിലിയർ വന്നിട്ട് അദ്ദേഹത്തിന് എവറി വീക്ക് എല്ലാ ആഴ്ചയിലും അദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്യേണ്ട സ്ഥിതിയാണ്. Well, because of his kidney failure he was going through a dialysis too in a weekly basis. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാൻക്രിയാസിൽ അദ്ദേഹം രോഗിയാണ്. അദ്ദേഹം പറയാണ് പാൻക്രിയാസിൽ കഠിന വേദനയാണ്. Well, he also have a pancreatic problem that he was in a lot of pain. ഇങ്ങനെ 4 main രോഗങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Well, 4 major diseases and this debt, he was in trouble. അദ്ദേഹം പറയുകയാണ് ഒരു ജലദോഷം വന്നാൽ ഒരു ചെറിയൊരു സാധാരണ ഒരു ഗുളിക എടുക്കണമെങ്കിൽ പോലും ഈ 4 doctors കൺസൾട്ട് ചെയ്തിട്ട് വേണം ഈ ഗുളിക എടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ. Well, even at the situation of a common cold, he has to call 4 of his specialist doctors even before taking a Tylenol. അങ്ങനത്തെ ഒരു സ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോഴാണ് അദ്ദേഹം ദൈവവചന ശുശ്രൂഷയ്ക്കായി സെഗിയോൻ റിട്രീറ്റ് സെന്ററിലേക്ക് എത്തിച്ചേർന്നത്. That's the condition when this gentleman was attending this first Friday service. ഇദ്ദേഹത്തിന്റെ ഈ സ്ഥിതി കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടമായി. Well, I was moved with pity. He listening to his problems. ഞാൻ ആ മനുഷ്യന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ച് I cried out to my Lord. ദൈവമേ, ഈ മനുഷ്യനെ രക്ഷിക്കാൻ വഴിയൊന്നുമില്ലേ? എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? I cried out to the Lord saying, God, is there anything you could do for him? അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് ഒരു സമാധാനമില്ല. മക്കളും ഭാര്യയൊക്കെ ഉണ്ട്, പക്ഷേ കുടുംബത്തിൽ ഒരു സമാധാനമില്ല. He also doesn't have a peace in his family from his wife or children. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അദ്ദേഹത്തെ കുറിച്ച് വെളിപ്പെടുത്തി തന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ദൈവഭക്തി അറ്റുപോയ, ദൈവഭക്തി ഇല്ലാത്തൊരു കുടുംബമാണ് ഈ കുടുംബമെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. During the prayer, Holy Spirit revealed to me there is no God fearing in his family, that he was completely gone away from God. ഞാൻ ആ ചേട്ടന്റെ ദൈവഭക്തിയെ കുറിച്ച് അന്വേഷിക്കാനിട വന്നു. Well, I began to inquire about his fear of God. ഞാൻ ചോദിച്ചു, ചേട്ടൻ വേദപാഠത്തിന് പോകുന്ന ചേട്ടനാണോ? Well, do you go to catechism? അതുപോലെ തന്നെ ധ്യാനങ്ങൾക്ക് പോകാറുള്ള ചേട്ടനാണോ? Do you go to any retreats? കുംഭസാരവും കുർബാനയുള്ള ചേട്ടനാണോ? How is his confession and mass? രാത്രി പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയെ കുറിച്ച് എന്താണ് ചേട്ടന്റെ അഭിപ്രായം? കുടുംബ പ്രാർത്ഥന നടത്താറുണ്ടോ? Well, is there a family prayer in your house? ഇങ്ങനെയുള്ള ദൈവഭക്തി സംബന്ധമായ കാര്യങ്ങളെ കുറിച്ച് ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു. So I began to ask him about his fear of God and reverence and devotion about his life. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ്, That's when he's telling me, എന്റെ ചെറുപ്പം മുതല് പള്ളിയുള്ള ബന്ധം
നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. Well, from my childhood, Father, I'm disconnected from the church. എന്റെ ചെറുപ്പത്തിൽ വേദപാഠത്തിന് പോകാൻ എന്റെ അപ്പൻ എന്നെ അധികം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. But no one encouraged me to go to catechism when I was young. പഠനത്തിൽ ഞാൻ റാങ്കോടെ പാസ് ആവുന്ന ടോപ്പ് സ്റ്റുഡന്റ് ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് എന്റെ മാതാപിതാക്കന്മാരോ ടീച്ചേഴ്സോ കാറ്റിസം എന്നെ നിർബന്ധിച്ചിട്ടില്ല. Well, I was a bright student. I was always a top scorer. So no one compelled me to study more or to go to church at all. അതുപോലെ തന്നെ എന്റെ ഇടവക ദേവാലയത്തിൽ പോകുന്ന കാര്യത്തിൽ ഞങ്ങൾ ആ ഇടവകൽ ഏറ്റവും സമ്പന്ന കുടുംബം ആയതുകൊണ്ട് എന്റെ അപ്പൻ എന്നോട് പറഞ്ഞു, ഈ ലോക്കൽ ചർച്ചിൽ നീ പോകേണ്ട ആവശ്യമില്ല. Well, I'm from a well-off family. What my father told me is that you don't have to go to the local church. നിന്നെ ഫ്രീഡം എടുത്തോളുക, നിനക്ക് ഇഷ്ടമുള്ളവ പോയാൽ മതി എന്ന് പറഞ്ഞ് ഒരു ലൂസ് ഒരു ഡിവോഷൻ ലൂസ് ആയുള്ള ഒരു ദൈവഭക്തിയാണ് എന്റെ അപ്പൻ എന്നെ പരിശീലിപ്പിച്ചത്. Well, he taught me to be take it as my leisure, go whenever I need it. അതിനുശേഷം എന്റെ ഹയർ സ്റ്റഡീസിന്റെ കാലം വന്നപ്പോൾ എനിക്ക് ഒട്ടും പള്ളി പോകാൻ താല്പര്യമില്ലാതായി. Well, when I began to start going to college, I totally lost the interest in church. എൻ്റെ ഉപരിപഠനം ഞാൻ വിദേശ രാജ്യങ്ങളിലാണ് പൂർത്തിയാക്കിയത്. അവിടെയും ഞാൻ പള്ളിയിൽ ബന്ധമില്ലാതെ വിധത്തിലാണ് മുമ്പോട്ട് പോയത്. Well, I studied abroad there too. I did not attend any church. എല്ലാ ക്ലാസുകളിലും എല്ലാ സ്റ്റഡീസിലും ഞാൻ റാങ്കോടെ പാസ്സായി ആ സ്ഥാപനത്തിലെ ടോപ്പ് സ്റ്റുഡന്റ് ആയിട്ടാണ് ഞാൻ പുറത്തു വന്നത്. Well, I always maintained the first rank in whatever course or areas of my studies. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പരാജയപ്പെട്ടു. I failed in my life finally. അദ്ദേഹം പറയുകയാണ്, ഞാനും എൻ്റെ ചേട്ടനും നല്ല നിലയിൽ പാസ്സായി വിദേശ രാജ്യങ്ങളിൽ പോയി എല്ലാ കോഴ്സും കൂടി നല്ല നിലയിൽ പാസ്സായി ഞങ്ങൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. Well, me and my brother returned to my hometown in India with a lot of education and degree from abroad. എന്നാൽ എടുത്ത തീരുമാനങ്ങളെല്ലാം പാളിപ്പോയി. ഒന്നിന് പറയ ഒന്നായി എല്ലാത്തിൻ്റെയും പരാജയം വന്ന് കടബാധ്യത കൂടാൻ തുടങ്ങി. Well, Father, I lost in every move I made. I finally lost everything. എന്റെ അപ്പൻ മരിക്കുമ്പോൾ അപ്പൻ കോടിക്കണക്കിന് രൂപ നീക്കുബാക്കി വലിയ ഒരു നീക്കുബാക്കി തന്നിട്ടാണ് പിതൃസ്വത്ത് തന്നിട്ടാണ് അപ്പൻ എന്നെ ഞങ്ങളെ കുടുംബം ഏൽപ്പിച്ച് പോയത്. My ancestral property was a lot of money which came to me from my dad. ഞങ്ങളുടെ പ്രദേശത്തേക്കും വെച്ച് ഏറ്റവും ധനാഢ്യമായ കുടുംബമായിരുന്നു ഞങ്ങളുടെ കുടുംബം. Well, even when my dad passed away, I was a rich family and I inherited a lot and I was one among the prominent families in the area. ഞങ്ങളുടെ പ്രായത്തിൽ വെച്ച് ഏറ്റവും നല്ല പഠിക്കുന്ന നല്ല സാമർത്ഥ്യമുള്ള രീതിയായിരുന്നു ഞങ്ങളുടെ സ്വഭാവ രീതികൾ. Well, I was the first among all my equal friends and cousins. പക്ഷേ ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളെ സഹായിച്ചില്ല. But none of this helped me in my practical life. ഓരോ ബിസിനസ്സിലും അടിക്കടി പരാജയപ്പെട്ടു. Every business was a failure one after the other. അവസാനം എല്ലാ കടവും വീട്ടാൻ വേണ്ടി എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു നാല് ഡയറക്ടർമാരെ കൂട്ടി വലിയൊരു കമ്പനി ഞങ്ങൾ തുടങ്ങി. Well, I called up a board meeting with four of my directors and I started another new company. എന്നാൽ അതും അവസാനം പരാജയപ്പെട്ടു. 800 കോടി കടത്തിൽ അത് പരാജയപ്പെട്ടു. That also was a big failure. It was another 800 crores of debt was what I had from it. ആ കടം ഡിവൈഡ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഷെയർ 200 കോടി എൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിലായി. Well, when we shared it up, 200 crores was my responsibility of debt from the failure of that company. അങ്ങനെ ആ തകർച്ച നിൽക്കുന്ന സമയത്താണ് ഈ ചേട്ടൻ സെഹിയോൻ റിട്രീറ്റ് സെന്ററിൽ ദൈവവചനം കേൾക്കാൻ വേണ്ടി വരുന്നത്. Well, that is the time that he was attending the retreat as he was talking to me. ഞാൻ ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പ്രഭാഷകന്റെ പുസ്തകം 27:3 വാക്യം വെളിപ്പെടുത്തി തന്നു. Well, Holy Spirit revealed to me book of Sirach 27:3 as I was praying for him. ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. If a man is not steadfast and zealous in the fear of the Lord, his house will be quickly overthrown. പ്രഭാഷകൻ 27:3 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് വേണ്ടി വെറുതെ പറഞ്ഞിരിക്കുകയല്ല. നമ്മുടെ കുടുംബം അടിക്കടി ഉയർന്നു വരാൻ വേണ്ടി നമ്മുടെ കുടുംബത്തിന് ദൈവം ഒരു മുന്നറിയിപ്പ് ദൈവം ഒരു മുന്നേ കൂട്ടി നമുക്ക് ഒരു നിർദ്ദേശം തന്നിരിക്കുകയാണ്. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം, ദൈവഭക്തി ഉള്ളവരായിരിക്കണം, എങ്കിലേ നിങ്ങളുടെ കുടുംബം ഉയർന്നു വരൂ എന്ന് ദൈവം നമുക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുകയാണ്. Well, God is giving you and me and everyone who's listening an advance warning that we should be zealous in our own devotion and in our worship. നമ്മൾ പള്ളിയിൽ പോകുന്നത്, നമ്മൾ കൊന്ത ചെല്ലുന്നത്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്, കുമ്പസാരിക്കുന്നത്, രാത്രിയിൽ ഭവനത്തിൽ ഒരുമിച്ചിരുന്ന് കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഇത് വെറുതെ അല്ല മക്കളെ. Well, our prayer together as a family, our devotion to a rosary, confession and communion, it's not all in vain. ഈ ദൈവഭക്തി എല്ലാം
നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെ അടിത്തറയായി ദൈവം വെച്ചിരിക്കുക. It is a fundamental foundation for all of our blessing for entire family. 147th സങ്കീർത്തനത്തിൽ 10th തിരുലിഖിതം ഇങ്ങനെ പഠിപ്പിക്കുന്നു. Psalm 147 verse 10 teaches us like this. His delight is not in the strength of the horse, nor his pleasure in the legs of a man. But the Lord takes pleasure in those who fear him, in those who hope in his steadfast love. ഒരു വ്യക്തിയുടെ സാമർത്ഥ്യത്തിലോ കഴിവിലോ നേട്ടത്തിലോ ഉയർച്ചയിലോ ബുദ്ധിശക്തിയിലോ റാങ്കിലോ ഇതിലൊന്നുമല്ല കർത്താവ് സന്തോഷിക്കുന്നത്. God is not delighted in your position or your achievement or in anything you have. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള ഒരു ഭയം, ദൈവത്തോടുള്ള ബന്ധം, ദൈവത്തോടൊരു തുറവി, അത് എത്രയുണ്ടോ അത്രയും ആ കുടുംബത്തിൽ, ആ ഭവനത്തിൽ, ആ വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ കടാക്ഷമുണ്ട്. It is directly proportionate to your openness to the Lord, your devotion and your worship. That's how much blessing is in your house. Hallelujah. സംഗീതന പുസ്തകത്തിൽ 33 അധ്യായം 16-17 തിരുലേഖനങ്ങൾ. You can also see that in Psalm 33:16-17. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, പടക്കുതിരയെ കൊണ്ട് ജയിക്കാം എന്ന ആശ വ്യർത്ഥമാണ്. A king is not saved by his great army. A warrior is not delivered by his great strength. The war horse is a vain hope for victory, and by its great might it cannot save. 33-ാമത്തെ സങ്കീർത്തനത്തിൽ തുടർന്നുറുന്ന വാക്യങ്ങളിൽ ദൈവം എന്തിലാണ് ആനന്ദം കൊള്ളുന്നത് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. Well, in the chapter 33 of Psalms, the continuing words, God reveals in what he delights. Behold, the eye of the Lord is on those who fear him. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നൊരു പക്ഷെ നമുക്ക് ജോലി ഉണ്ടായിരിക്കാം, ഇന്നൊരു പക്ഷെ ആരോഗ്യമുണ്ട്, ഇന്ന് കുടുംബത്തിൽ സമാധാനമുണ്ട് എങ്കിൽ കഴിഞ്ഞ തലമുറകളിലെ നമ്മുടെ കാർന്നോമാരെ ഓർക്കണം, ദൈവത്തോട് ഭക്തിയുള്ളൊരു തലമുറ അതിന്റെ ഒരു നന്മയാണ് ഇന്ന് നാട്ടിലുള്ളത്. Well, I think you have inherited. If you are wealthy and if you are prosperous, if you have everything you need, guess what? You inherited some of your ancestors' devotion. ഇന്ന് നമുക്കുള്ള ദൈവഭക്തി, ഇന്ന് നമ്മുടെ പ്രാർത്ഥന, ദൈവത്തോടുള്ള ബന്ധം, ദേവാലയത്തിലുള്ള നമ്മുടെ ആ സാന്നിധ്യം, അതെല്ലാം നമ്മുടെ കുടുംബത്തിൽ അടുത്ത തലമുറയെയും നന്മയിലും വിശുദ്ധിയിലും സന്തോഷത്തിലും സമ്പത്തിലും ജോലിയിലെല്ലാം നിലനിർത്താൻ വേണ്ടി കൂടിയുള്ള ഒരു അടിസ്ഥാനമായ അടിത്തറയാണെന്ന് ദൈവവചനം നമുക്ക് ബോധ്യം തരികയാണ്. Well, I want you to know, you are laying a foundation for coming generations. Well, things such as your devotion in prayer, your attendance in church, your communion, confession, all of that, you're laying a foundation for the generations and children to come. Hallelujah. ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Well, can we all stand up and pray to the Lord? ദൈവ ഭക്തിയുടെ ആത്മാവ് നിറയാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. Well, we are going to pray to increase your reverence. പരിശുദ്ധാത്മാവേ, ഓ സ്പിരിറ്റ് ഓഫ് ദി ലോർഡ് എന്ന് പറഞ്ഞു വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. Let's call the spirit of the Lord and come into us to increase the fear of the Lord. ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കാൻ വേണ്ടി ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. Well, let's pray with a lot of thirst for the Holy Spirit to come into our midst. കണ്ണുകള അടച്ച് കരങ്ങളൽ പോയർത്തി, ഓ പരിശുദ്ധാത്മാവേ, hands up in the air, let's call the Holy Spirit. പ്രാർത്ഥിക്കുന്നു, പിതാവേ പരിശുദ്ധാത്മാവേ അയക്കണമേ, ദൈവഭക്തിയുടെ ആത്മാവേ അയക്കണമേ. Hallelujah. Come to my heart, come to my life.
welcome you, Holy Spirit. Come, Holy Spirit. Come, Holy Spirit. Come, Holy Spirit. Anoint us. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, സാധിക്കുന്ന എല്ലാവരും ഈശോയുടെ മുമ്പിൽ മുട്ടുമേൽ നിന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. If possible, kneel down with us and pray and join us in this session. ഒരു ദേവാലയത്തിൽ ആരാധന സർവീസിൽ പങ്കെടുക്കുമ്പോൾ എപ്രകാരം ഭക്തി തീഷ്ണതയോടെ പങ്കെടുക്കുന്നുവോ അതുപോലെ ഭക്തി തീഷ്ണതയോടെ ഈശോയുടെ മുമ്പിൽ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. As if you were attending the adoration in a church with the same reverence and with the expectant faith. ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ആശീർവാദ ശുശ്രൂഷയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. There's going to be a worship and a benediction. It's only for a few minutes. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ തരത്തിലുള്ള ദുഃഖ ഭാരങ്ങളിലേക്കും കർത്താവിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. There's going to be a mighty and miraculous intervention into every areas and lacks of your house right now. എത്രമാത്രം തീവ്രമായും തീഷ്ണമായും പ്രാർത്ഥിക്കാമോ അത്രയും തീഷ്ണതയോടെ യേശുവിന്റെ നാമം വിളിക്കുക. With a great expectation and with a great trust, let's call upon the name of Jesus. സാധിക്കുന്ന എല്ലാവരും രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തി പിടിക്കുക. With both hands as high as possible lifted up in the air. ദിവ്യകാരുണ്യ യേശുവിലേക്ക് ഇപ്പോൾ നോക്കി കൈകൾ ഉയർത്തി എത്ര ഉറക്കെ വിളിക്കാം അത്ര ഉറക്കെ യേശുവേ യേശുവേ എന്ന് വിളിക്കുന്നു. With eyes fixed upon the host, a eucharistic reign of Jesus with a loud voice call his mighty name. യേശുവേ യേശുവേ Jesus, name above all. Jesus, name above all. My Jesus. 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 Come into my spirit. Into my heart. Into my dark. Jesus. Into my bondage. Into my sin. My Lord Jesus. Bless me. Jesus. My reign in my heart. Jesus. Jesus. Jesus.